നമസ്കാരം, ന്യൂസ് എട്ട് വണ്ണിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തലക്കെട്ട്. അന്വേഷണ ഏജൻസികൾ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രതിപക്ഷ നേതാക്കളെ ലക്ഷ്യം വെക്കുന്നുവെന്ന പരാതിയിൽ ഇലക്ഷൻ കമ്മീഷൻ ഇടപെട്ടേക്കും. നടപടികൾ പക്ഷപാതരഹിതമാകണമെന്ന് അന്വേഷണ ഏജൻസികൾക്ക് മാർഗനിർദ്ദേശം നൽകും. നടപടി ഇന്ത്യ സഖ്യ നേതാക്കളുടെ പരാതിയെ തുടർന്ന്. രാഹുലിനെതിരെ വയനാട്ടിൽ കെ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കിയത് മോദിയും ജെ പി നദ്ദയും ഇടപെട്ട്. കഴിഞ്ഞ തവണ അമേഠി മറിഞ്ഞതുപോലെ ഇത്തവണ വയനാടും മാറുമെന്ന് സുരേന്ദ്രൻ. എസ് എഫ് ഐയുടെ ക്രൂരതകൾക്കിരയായവർക്ക് വേണ്ടിയാണ് താൻ മത്സരിക്കുന്നതെന്ന് ആലത്തൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ടി എൻ സരസു. പൂക്കോട് വെറ്ററിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ നീതി കിട്ടുമോ എന്ന് സംശയിക്കുന്നതായി അച്ഛൻ ജയപ്രകാശ്. പോലീസ് അന്വേഷണം നിലച്ചു, സി ബി ഐ ഏറ്റെടുത്തതുമില്ല. അതിനു വേണ്ടിയിട്ട് നമ്മൾ വിചാരിച്ച് കുറച്ച് മുമ്പേ വരും, ചിലപ്പോൾ ഇത് അല്പം താമസിക്കും എന്ന് പറഞ്ഞാൽ മതി. അവരെല്ലാവരെയും തിരിച്ചെടുക്കും. ഈ ബി സി ആണെങ്കിൽ പഴയ ബി സി ആണെങ്കിൽ ഇത് തന്നെ എടുക്കും. അപ്പോൾ അതിനെതിരെ എന്തായാലും എനിക്ക് ചുമ്മാ ഇരിക്കാൻ പറ്റില്ലല്ലോ. അതിനെതിരെ ബി സിക്ക് മേളാറുണ്ട്, ബി സിക്ക് മേളിൽ ചാൻസലറുണ്ട്. ഞാൻ അദ്ദേഹത്തിനെ കാണും. സി ബി ഐ വരും മുമ്പ് സർക്കാർ തെളിവുകൾ ഇല്ലാതാക്കുന്നുവെന്ന് വി ഡി സതീശൻ. ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ഉണ്ടാക്കിയത് ഒരു മുസ്ലിമാണെന്ന് ആർ എസ് എസ് ഓർക്കണമെന്ന് മുഖ്യമന്ത്രി. മുസ്ലിമാണ് തയ്യാറാക്കിയത് എന്തുകൊണ്ട് ഇനി നാളെ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കട്ടെന്ന് അവർ വെക്കുമെന്ന് അറിയില്ല. രാജ്യത്ത് സി എ എ പ്രക്ഷോഭം നടക്കുമ്പോൾ രാഹുൽ വിദേശത്തായിരുന്നുവെന്നും പിണറായി. തെരഞ്ഞെടുപ്പിൽ സി പി എം ബി ജെ പി ഡീൽ എന്ന് ആവർത്തിച്ചു കെ മുരളീധരൻ. ക്രൂരമായ സൈബർ ആക്രമണം നേരിടുകയാണെന്ന് നൃത്താധ്യാപിക സത്യഭാമ. 66 വയസ്സുള്ള സ്ത്രീയുടെ വെറും വാക്കെന്ന് കരുതി തന്റെ പരാമർശങ്ങൾ തള്ളിക്കളയണമായിരുന്നു. ആരെയും വേദനിപ്പിക്കാനും അധിക്ഷേപിക്കാനും ഉദ്ദേശിച്ചിട്ടില്ല എന്നും ഫേസ്ബുക്ക് പോസ്റ്റ്. വേനൽക്കടുത്തതോടെ സംസ്ഥാനത്ത് പലയിടത്തും കുടിവെള്ള പ്രശ്നം രൂക്ഷം. ഉറവകൾ വരണ്ടു. പാലക്കാട് മലമ്പുഴ ഡാമിനടുത്ത് താമസിക്കുന്ന കുടുംബങ്ങൾക്ക് പോലും വെള്ളമില്ല. അവിടെ നിന്ന് മുകളിൽ നിന്ന് കയറിയിട്ട് വന്നിട്ട് ഓസ് ഊതി വിട്ടിട്ട് താഴത്തേക്ക് പോകും, എന്നാലേ വെള്ളം കിട്ടുള്ളൂ. ഈ വെള്ളം പറ്റുമ്പോൾ വേറെ കുഴി എടുക്കേണ്ടി വരും. ബുദ്ധിമുട്ട് തന്നെ. എന്താ ചെയ്യുന്നത്? വരണ്ട മണ്ണിലൂടെ ഏഷ്യാനെറ്റ് ന്യൂസ് അന്വേഷണം. കുടിനീരില്ലാ കാലം. അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പി വേട്ടയാടുന്നുവെന്ന ഇന്ത്യാ സഖ്യത്തിന്റെ പരാതിയിൽ ഇടപെടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. റെയ്ഡുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനും അന്വേഷണ ഏജൻസികൾക്കുമുള്ള മാർഗനിർദ്ദേശം കമ്മീഷൻ ഉടൻ പുറത്തിറക്കിയേക്കും. കമ്മീഷൻ കൂടി അറിഞ്ഞു വേണം നടപടികളെന്ന പ്രധാന നിർദ്ദേശം നൽകാനായിരിക്കും നീക്കം. പരിശോധനയ്ക്കെന്ന പേരിൽ ഔദ്യോഗിക വസതിയിലെത്തി മുഖ്യമന്ത്രിയായ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. തൃണമൂൽ നേതാവ് മഹുവ മൊയ്ത്രയുടെ കൊൽക്കത്തയിലെ വസതിയിൽ ഒരു പകൽ മുഴുവൻ നീണ്ട സി ബി ഐയുടെ പരിശോധന. എപ്പോൾ വേണമെങ്കിലും റെയ്ഡ് നടന്നേക്കാമെന്ന് മറ്റു പ്രതിപക്ഷ നേതാക്കൾക്ക് ഭീഷണി. കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ ആദായനികുതി വകുപ്പ് മരവിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് കാലത്ത് അന്വേഷണ ഏജൻസികളെ നിലയ്ക്ക് നിർത്തണമെന്ന ആവശ്യവുമായാണ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ തുടർന്ന് ഇന്ത്യാ സഖ്യ നേതാക്കൾ കമ്മീഷനെ കണ്ടത്. ഇഡിയുടെയും ആദായനികുതി വകുപ്പിന്റെയും സി ബി ഐയുടെയും നടപടികൾ കമ്മീഷൻ അറിയുന്നില്ലെന്ന രൂക്ഷ വിമർശനവും പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. പിന്നാലെയാണ് ഇന്ത്യാ സഖ്യം നൽകിയ പരാതിയിൽ ഇടപെടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചത്. റെയ്ഡ്, അറസ്റ്റ് പോലുള്ള നടപടികൾ മുൻകൂട്ടി കമ്മീഷനെ അറിയിക്കണം. പരാതിയുടെ ഗൗരവം കമ്മീഷന് കൂടി ബോധ്യപ്പെടണം. ഏജൻസികളുടെ പ്രവർത്തനം നിഷ്പക്ഷമായിരിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ നൽകാനാകും നീക്കം. മാർഗനിർദ്ദേശങ്ങളുടെ കരട് ഉടൻ തയ്യാറാക്കും. 2019 മധ്യപ്രദേശിൽ ആദായനികുതി വകുപ്പ് നടത്തിയ റെയ്ഡിനെതിരെ ഉയർന്ന പരാതിയിൽ ഇടപെട്ട കമ്മീഷൻ നടപടികൾ സുതാര്യമാകണമെന്നും നിഷ്പക്ഷമാകണമെന്നും നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ അത് ഒരു പൊതുനിർദ്ദേശമായി ഉയർന്നിരുന്നില്ല. അതേസമയം കെജ്രിവാൾ ചെയ്തത് ക്രിമിനൽ കുറ്റമാണെന്നും അറസ്റ്റിനുള്ള പരിരക്ഷ കോടതി തടഞ്ഞതോടെയാണ് അടുത്ത നടപടിയിലേക്ക് ഇഡി കടന്നതെന്നുമാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങളുടെ ന്യായീകരണം. ക്രിമിനൽ കുറ്റങ്ങളിലെ നടപടിക്ക് പെരുമാറ്റച്ചട്ടം ബാധകമാകില്ലെന്ന് നിയമവിദഗ്ധരും വ്യക്തമാക്കുന്നു. ബിനുരാജ്, ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി. പണമില്ലാത്തതിനാൽ പ്രധാന നേതാക്കളുടെ പ്രചാരണം വെട്ടിച്ചുരുക്കി കോൺഗ്രസ്. യാത്രാ ചെലവ് പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് പാർട്ടി. കൂടുതൽ വിവരങ്ങളുമായി ബിനുരാജുണ്ട്. ബിനു, അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടെ സമാനതകളില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് നേരിടുന്നതെന്ന് നേതാക്കൾ തന്നെ വാർത്താസമ്മേളനം വിളിച്ചു പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ ബാധിക്കുന്ന രീതിയിലേക്ക് അത് പോകുന്നത് ഏത് രീതിയിലാണ്?
ശാലിനി, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുരുതരമായ സാഹചര്യമാണ് മുമ്പിലുള്ളത്. ശാലിനി സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസം സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും മല്ലികാർജ്ജുൻ ഖാർഗെയും ഒക്കെ തന്നെ ചേർന്നുകൊണ്ട് ഒരു സംയുക്ത വാർത്താ സമ്മേളനം AICCയിൽ നടത്തുകയും കോൺഗ്രസ് സമാനതകളില്ലാത്ത പ്രതിസന്ധി നേരിടുകയാണ് എന്നും വ്യക്തമാക്കിയിരുന്നു. ആദായനികുതി വകുപ്പിൻ്റെ നടപടി മൂലം 4 ബാങ്കുകളിലുള്ള കോൺഗ്രസിൻ്റെ 11 അക്കൗണ്ടുകളും മരവിച്ചിരിക്കുകയാണ്. ആ നടപടിക്ക് ശേഷം ദില്ലി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ദില്ലി ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായൊരു നിലപാടല്ല കോൺഗ്രസിന് കിട്ടിയത്. മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ടെങ്കിലും ആ ഹർജി സമീപകാലത്തൊന്നും തീർപ്പാക്കാൻ സാധ്യതയില്ല എന്നാണ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി കോൺഗ്രസ് നേരിടുകയാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ സംസ്ഥാന ഘടകങ്ങളോടും സ്ഥാനാർത്ഥികളോടും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ട പണം കൂടുതലായി കണ്ടെത്താൻ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണ്. കോൺഗ്രസിൽ പണമില്ലാത്തതിനാൽ പ്രധാന നേതാക്കളുടെ പ്രചാരണം വരെ വെട്ടിച്ചുരുക്കുന്ന നിലയിലേക്ക് അവർക്ക് പോകേണ്ടി വരുന്നു. യാത്രാ ചെലവ് പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പാർട്ടി മാറി എന്നുള്ളതാണ് ആ വിശദാംശങ്ങളാണ് ഇപ്പോൾ ബിനുരാജ് നൽകിയത്. 26 കമ്പനികൾ കോടികളുടെ ബോണ്ട് വാങ്ങിയത് അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം നേരിടുന്നതിനിടെ. 16 കമ്പനികൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം നൽകിയത് അന്വേഷണം തുടങ്ങിയ ഉടനെയാണെന്നും പുറത്തുവന്ന ബോണ്ട് വിവരങ്ങൾ വ്യക്തമാക്കുന്നു. ഇലക്ട്രൽ ബോണ്ടിലെ 37% കിട്ടിയത് കേന്ദ്രം ഭരിക്കുന്ന BJPക്കാണ്. TMC 18% കോൺഗ്രസിനും DMKക്കും 11% ഇലക്ട്രൽ ബോണ്ടിലൂടെ കിട്ടി. അന്വേഷണത്തിന് മുമ്പ് 700 കോടി ബോണ്ട് വാങ്ങിയ കമ്പനികൾ അന്വേഷണം തുടങ്ങിയതോടെ വാങ്ങിയത് 4479 കോടിയുടെ ബോണ്ടാണെന്നുള്ള വിവരവും പുറത്തുവന്നു. കസ്റ്റഡിയിലിരിക്കെ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ സർക്കാർ ഉത്തരവിറക്കിയതിൽ ED അന്വേഷണമെന്ന റിപ്പോർട്ടുകൾ. മന്ത്രി അദിഷി മെർലിനെ അടക്കം നേതാക്കളെ ചോദ്യം ചെയ്തേക്കും. ഇതിനിടെ ആം ആദ്മി പാർട്ടിക്ക് 133 കോടി രൂപ സംഭാവന നൽകിയെന്ന് അവകാശപ്പെട്ട് ഖലിസ്ഥാൻ സംഘടന രംഗത്തെത്തി. ആരാണ് അദീഷിക്ക് കത്ത് നൽകിയതെന്നും എപ്പോഴാണ് കത്ത് നൽകിയതെന്നതിലും വ്യക്തത വരുത്താനാണ് ED ശ്രമം. പേപ്പറിൽ ടൈപ്പ് ചെയ്ത് ഒപ്പിട്ട നിലയിലുള്ള കത്തായിരുന്നു ആം ആദ്മി പാർട്ടി പുറത്തുവിട്ടത്. കെജ്രിവാളിനെ കസ്റ്റഡിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മുറിയിൽ കമ്പ്യൂട്ടറോ പേപ്പറോ അനുബന്ധ സാധനങ്ങളോ ഇല്ലെന്ന് ED പറയുന്നു. കെജ്രിവാളിൻ്റെ ഭാര്യ സുനിതയും പേഴ്സണൽ സെക്രട്ടറി വിഭവ്കുമാറും സന്ദർശിച്ചിരുന്നു. അഭിഭാഷകനെയും കണ്ടിരുന്നു. ഇതിനിടെയാണോ കത്തിൽ ഒപ്പിട്ടതെന്ന് ED അന്വേഷിക്കുന്നുണ്ട്. ഇതിൽ വ്യക്തത തേടിയാകും മന്ത്രി അദീഷി അടക്കം നേതാക്കളിൽ നിന്ന് വിവരങ്ങൾ തേടുക. ജലവിഭവ വകുപ്പിലെ നടപടിക്കായി ഞായറാഴ്ചയാണ് കെജ്രിവാൾ നിർദ്ദേശം നൽകിയത്. വേനൽ കടക്കുന്ന സാഹചര്യത്തിൽ ജലക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിൽ അധിക ജലടാങ്കറുകൾ വിന്യസിക്കാനും അഴുക്കുചാലുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുമായിരുന്നു നിർദ്ദേശം. അതേസമയം ആം ആദ്മി പാർട്ടിക്ക് സംഭാവനയായി കോടികൾ നൽകിയെന്ന് ആരോപിച്ച് ഖാലിസ്ഥാൻ ഭീകരൻ ഗുർപത് സിംഗ് പന്നു രംഗത്തെത്തി. 2014 മുതൽ 2022 വരെ 133 കോടി രൂപ കെജ്രിവാളിന് സംഭാവന നൽകി. ഇതിന് പകരമായി ജയിലിൽ കഴിയുന്ന ഭീകരൻ ദേവേന്ദ്രപാൽ സിംഗ് ബുള്ളറിനെ മോചിതനാക്കാമെന്ന് കെജ്രിവാൾ ഉറപ്പു നൽകിയെന്നും പന്നു പറയുന്നു. ന്യൂയോർക്കിൽ വെച്ച് ഖാലിസ്ഥാൻ അനുകൂല നേതാക്കളുമായി 2014 കെജ്രിവാൾ കൂടിക്കാഴ്ച നടത്തിയെന്നും പന്നു വെളിപ്പെടുത്തി. പന്നുവിൻ്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ BJP അനുകൂല അക്കൗണ്ടുകളാണ് പ്രചരിപ്പിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് ദില്ലി. കൂടുതൽ തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക്. ക്രെഡിറ്റ് ജനോത്സവം ജൻകമൻ സമർപ്പിക്കുന്നത് പണയം വെക്കുന്നത് സ്വർണമാണ്, അഭിമാനമല്ല. രാഹുൽ ഗാന്ധിക്കെതിരെ കെ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കാൻ നിർദ്ദേശിച്ചത് പ്രധാനമന്ത്രിയും BJP ദേശീയ അധ്യക്ഷനും. സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒഴിയുന്ന മുറയ്ക്ക് സുരേന്ദ്രന് പുതിയ പദവി അടക്കം ദേശീയ നേതൃത്വം മുന്നോട്ട് വച്ചിട്ടുണ്ട്. വയനാട്ടിൽ സുരേന്ദ്രനിലൂടെ ശക്തമായ മത്സരത്തിനാണ് BJP ശ്രമമെങ്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വത്തെ കാര്യമായി എടുക്കുന്നില്ല. സംസ്ഥാനത്ത് മുന്നണികളുടെ സ്ഥാനാർത്ഥി പട്ടികയിലെ ഒടുവിലത്തെ സർപ്രൈസ് ആയിരുന്നു കെ സുരേന്ദ്രന്റെ വയനാടൻ എൻട്രി. മത്സരിക്കലല്ല, പാർട്ടിയെ നയിക്കലാണ് ഇത്തവണത്തെ ദൗത്യമെന്നായിരുന്നു സംസ്ഥാന അധ്യക്ഷന്റെ നിലപാട്. ദേശീയ നേതൃത്വവും ആദ്യം ഇത് അംഗീകരിച്ചിരുന്നു. ഒടുവിൽ രാഹുലിന്റെ വയനാട്ടിൽ പോരാട്ടം കടുപ്പിക്കാൻ സുരേന്ദ്രനെ ഇറക്കി. കഴിഞ്ഞയാഴ്ചയിലെ ദില്ലി ചർച്ചയിൽ പ്രധാനമന്ത്രിയും BJP ദേശീയ അധ്യക്ഷനും തന്നെയാണ് കെ സുരേന്ദ്രനോട് ഇക്കാര്യം ആവശ്യപ്പെട്ടു. അമേഠിയിൽ സംഭവിച്ചത് വയനാട്ടിൽ സംഭവിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. രാഹുൽ ഗാന്ധിക്ക് എന്തായാലും കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും എന്ന് നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം കാണുമ്പോൾ മനസ്സിലാവും. 400,000+ വോട്ടിന്റെ വമ്പൻ ഭൂരിപക്ഷത്തിൽ രാഹുൽ ജയിച്ച മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിത്വം കെ സുരേന്ദ്രന് മുന്നിലെ വലിയ വെല്ലുവിളി. ദില്ലി നിർദ്ദേശപ്രകാരം ചുരം കയറുന്ന സുരേന്ദ്രന്റെ മുന്നിൽ വലിയ അവസരങ്ങൾ വേറെ ഉണ്ടാകുമെന്നാണ് പാർട്ടി നേതൃത്വം പറയുന്നത്. അധ്യക്ഷ പദവിയിൽ സുരേന്ദ്രൻ ഇപ്പോൾ 2rd ടേമിൽ. അധ്യക്ഷ സ്ഥാനം ഒഴിയും മുറയ്ക്കോ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷമോ സുരേന്ദ്രന് പുതിയ പദവി വരും. NDA വീണ്ടും ഭരണത്തിൽ വന്നാൽ കെ സുരേന്ദ്രൻ കേന്ദ്രമന്ത്രി വരെ ആകാമെന്ന ചർച്ചകളും പാർട്ടിയിൽ സജീവം. സുരേന്ദ്രനായി കേന്ദ്രമന്ത്രിമാരുടെ നീണ്ട നിര വയനാട്ടിലിറങ്ങും. BJP സംസ്ഥാന അധ്യക്ഷന്റെ സ്ഥാനാർത്ഥിത്വത്തെ കാര്യമാക്കുന്നില്ല എതിരാളികൾ.
പ്രചാരണം ശക്തമാക്കിയ കോൺഗ്രസ് രാഹുലിനായി കാത്തിരിക്കുന്നു. മാസ് സ്വീകരണമൊരുക്കി കരുത്തു കാണിക്കാനാണ് പാർട്ടിയുടെ നീക്കം. ഏഷ്യാന ന്യൂസ് തിരുവനന്തപുരം. SFI യുടെ ക്രൂരതകൾക്കിരയായവർക്ക് വേണ്ടിയാണ് തന്റെ സ്ഥാനാർത്ഥിത്വം എന്ന് ആലത്തൂരിലെ NDA സ്ഥാനാർത്ഥി ഡോക്ടർ TN സരസു. 2016 വിക്ടോറിയ കോളേജിൽ SFI തന്നോട് ചെയ്തത് ക്രൂരതയാണ്. ഇപ്പോൾ സിദ്ധാർത്ഥന്റെ മരണത്തിൽ കാണുന്നതും അതേ ക്രൂരതയാണെന്നും അവർ പറഞ്ഞു. SFI ക്കാർ ഉപദ്രവിച്ച എല്ലാവർക്കും വേണ്ടിയാണ് എന്റെ ഈ സ്ഥാനാർത്ഥിത്വം എന്ന് വിചാരിച്ചുള്ളൂ. അവരിത് ഇന്നു ഇന്നലെ തുടങ്ങിയതൊന്നും അല്ല. എന്നേക്ക് കുഴിമാടം ഉണ്ടാക്കിയതായിരുന്നു അവരുടെ ക്രൂരകൃത്യങ്ങളിലേക്ക് ആദ്യത്തേതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അവർക്കെതിരെ ആക്ഷൻ എടുക്കാനായിട്ട് അന്നും ഇന്നും ആരും ശ്രമിച്ചിട്ടില്ല. എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതുതന്നെയാണ് അവരുടെ ഒരു സാമർത്ഥ്യം. പിന്നെ SFI മാത്രമായിരുന്നില്ല അതിനകത്ത് ഉണ്ടായിരുന്നത്. അതിനകത്ത് ഇടതുപക്ഷ അധ്യാപക സംഘടനയിൽപ്പെട്ട കുറേ അധ്യാപകരും ഉണ്ടായിരുന്നു. അവരാണ് കുട്ടികളെ കൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യിക്കുന്നത്. കൊല്ലത്തെ തെരഞ്ഞെടുപ്പ് അരാഷ്ട്രീയവൽക്കരിക്കരുതെന്ന് UDF സ്ഥാനാർത്ഥി NK പ്രേമചന്ദ്രൻ. മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായെത്താൻ രണ്ട് മുഴുവൻ സമയ സിനിമാ താരങ്ങളോടാണ് മത്സരിക്കുന്നതെന്നും ഇരുവരും ഒരു ജനകീയ പ്രക്ഷോഭത്തിലും പങ്കെടുത്തവരല്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കൊല്ലത്തെ വികസനം കൊണ്ടുവരികയാണ് തന്റെ ലക്ഷ്യമെന്ന് NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ പറഞ്ഞു. രണ്ട് സെലിബ്രിറ്റീസും മത്സരിക്കുന്നത് ഇത്തരത്തിലുള്ള ജനകീയ പ്രക്ഷോഭങ്ങളിലോ സമരങ്ങളിലോ പങ്കെടുത്തവരാരുമല്ല. അവർ വരുന്നു സിനിമാ രംഗത്തും സീരിയൽ രംഗത്തുമൊക്കെ അവരുടേതായ മികവും കഴിവും പ്രകടിപ്പിച്ചതിന് ശേഷം നേരെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരികയാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ അരാഷ്ട്രീയവൽക്കരിക്കരുത്, കാരണം ഇതൊരു കനത്ത രാഷ്ട്രീയ മത്സരമാണ്. മറ്റ് സ്ഥാനാർത്ഥികൾ എന്ത് ചെയ്യുന്നു ഞാൻ അവരുമായിട്ട് കമ്പയർ ചെയ്യാറില്ല. നമ്മൾ നമ്മുടേതായ രീതിയിലാണ് പോകുന്നത്. അല്ല, ഇപ്പോൾ എല്ലാ സ്ഥലത്തും നമ്മുടെ ഒരു താരം എന്ന് പറഞ്ഞ ഇതിനകത്ത് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ്. ഇന്നതൊരു ത്രികോണ മത്സരമാവാൻ ഏതാനും നിമിഷങ്ങൾ മതി. അത് ഞാൻ എന്നുള്ളതല്ല, അതാണ് മോഡിജി എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ പവർ. അതുകൊണ്ട് ഇതൊരു ത്രികോണ മത്സരം കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ഇത്തവണ നടക്കുന്നുള്ളതാണ് സത്യാവസ്ഥ. BJP സീറ്റ് നിഷേധിച്ചതോടെ വരുൺ ഗാന്ധി BJP വിട്ട് പിലിഭിത് സീറ്റിൽ തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള സാധ്യതയേറുന്നു. കേന്ദ്രമന്ത്രി VK സിംഗ് ഉൾപ്പെടെയുള്ള 7 MPമാർക്കാണ് 5-ാം പട്ടിക വന്നപ്പോൾ സീറ്റ് നിഷേധിച്ചത്. ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ നിന്ന് MP ആയിരിക്കുന്ന ജനറൽ VK സിംഗിനെ മാറ്റി അതുൽ ഗാർഗിനാണ് BJP സീറ്റ് നൽകിയിരിക്കുന്നത്. ബുദ്ധിമുട്ടേറിയ തീരുമാനമെന്നും മത്സരിക്കുന്നില്ലെന്നും എന്നാൽ മറ്റൊരു റോളിൽ തന്നെ കാണാമെന്നും സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവരുന്നതിന് മുൻപ് VK സിംഗ് സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചിരുന്നു. വ്യോമസേനാ മേധാവി RK ഭദൗരിയ BJP യിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ജനറൽ VK സിംഗിനെ മത്സരിപ്പിക്കേണ്ടെന്ന് പാർട്ടി തീരുമാനമെടുക്കുന്നതെന്നതാണ് ശ്രദ്ധേയം. കേന്ദ്രമന്ത്രിമാരായ അശ്വിനികുമാർ ചൌബേ, ബിശ്വേശ്വർ ടുഡു, മഹേന്ദ്ര മുഞ്ച്പാര എന്നിവരും ഇത്തവണ മത്സരത്തിനില്ല. മത്സരിക്കാൻ 4 സെറ്റ് പത്രിക വാങ്ങിയിരിക്കെയാണ് വരുൺ ഗാന്ധിയെ BJP വെട്ടിയത്. ഇതോടെ വരുൺ ഗാന്ധി BJP വിട്ട് പിലിഭിത്തിൽ തന്നെ സ്വതന്ത്രമായി മത്സരിക്കാനുള്ള സാധ്യതയേറുകയാണ്. ഉത്തരകന്നഡ MP അനന്ത്കുമാർ ഹെഗ്ഡെയെ ഒഴിവാക്കിയത് ഭരണഘടനാ വിവാദം നിലനിൽക്കുകയാണ്. BJP അധികാരത്തിലെത്തിയാൽ ഭരണഘടന തിരുത്തുമെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന വലിയ വിവാദമായിരുന്നു. സന്ദേശ് കലി അതിജീവിത രേഖാ പാത്രയെ ബാഷർഘട്ടിൽ നിന്ന് സ്ഥാനാർത്ഥിയാക്കാനുള്ള തീരുമാനം വിഷയം തെരഞ്ഞെടുപ്പ് മുഴുവൻ ചർച്ചയാക്കി നിർത്താനുള്ള BJP തന്ത്രമാണ്. TMCയിൽ ചേർന്ന് വീണ്ടും BJP തിരിച്ചെത്തിയ അർജുൻ സിംഗിനെ ബരാക്പുറയിൽ നിന്ന് തന്നെ BJP മത്സരിപ്പിക്കുന്നുണ്ട്. മുൻ ബംഗാൾ അധ്യക്ഷൻ ദിലീപ് ഘോഷിനെ മേദിനിപ്പൂരിൽ നിന്നും വർദ്ധമാൻ ദുർഗാപൂരിലേക്ക് മാറ്റിയ കടുത്ത തീരുമാനവും BJP എടുത്തു. രാമായണം TV സീരിയലിൽ രാമനായി അഭിനയിച്ച അരുൺ ഗോവിലിനെ മീററ്റിൽ സ്ഥാനാർത്ഥിയാക്കിയത് ഉത്തർപ്രദേശിലും ഹിന്ദി മേഖലകളിലും സ്വാധീനം ചെലുത്തുമെന്നാണ് BJP പ്രതീക്ഷ. ഹിമാചൽ പ്രദേശിലെ മാണ്ഡി കോൺഗ്രസിൽ നിന്ന് പിടിച്ചെടുക്കാൻ ഉറച്ചാണ് നടി കങ്കണ റാവത്തിനെയും BJP മത്സരത്തിനിറക്കിയിരിക്കുന്നത്. റോബിൻ മാത്യു മറ്റത്തിൽ, ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി. പൂക്കോട്ടെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ നീതി കിട്ടുമോ എന്ന് സംശയിക്കുന്നതായി കുടുംബം. CBI അന്വേഷണം പ്രഖ്യാപിച്ച് പ്രതിഷേധത്തിന്റെ വാമൂടിക്കെട്ടാനാണോ സർക്കാർ ശ്രമിച്ചതെന്നും സിദ്ധാർത്ഥന്റെ അച്ഛൻ പറഞ്ഞു. പുതിയ VC യുടെ നിലപാടുകൾക്കെതിരെ ഗവർണറെ സമീപിക്കുമെന്നും കുടുംബം ഏഷ്യാനെറ്റ് ന്യൂസിനോട് വ്യക്തമാക്കി. കഴിഞ്ഞ 9-ന് സിദ്ധാർത്ഥന്റെ മരണം CBI വിട്ടുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയത്. അതോടെ സംസ്ഥാന പോലീസിന്റെ അന്വേഷണം നിലച്ചു. CBI ഇതുവരെ കേസ് ഏറ്റെടുത്തിട്ടുമില്ല. കഴിഞ്ഞ 2 ആഴ്ചയിലേറെയായി കേസിൽ ഒരു പുരോഗതിയുമില്ല. തെളിവുകൾ പലതും നശിപ്പിക്കുന്നതായും കേസ് തന്നെ തേച്ചു മാച്ചു കളയാനാണ് ശ്രമമെന്നും സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് പറഞ്ഞു. കേസ് എങ്ങനെയും തേച്ചു മാച്ചു കളയണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വിചാരിച്ച് കുറച്ച് മുമ്പേ വരുമെന്ന്, ചിലപ്പോൾ ഇത് അല്പം താമസിക്കുമെന്ന് പറഞ്ഞാൽ മതി. അവരെല്ലാവരെയും തിരിച്ചെടുക്കും. ഈ VC ആണെങ്കിലും പഴയ VC ആണെങ്കിലും ഇത് തന്നെ എടുക്കും. അപ്പോൾ അതിനെതിരെ എന്തായാലും എനിക്ക് ചുമ്മാ ഇരിക്കാൻ പറ്റില്ലല്ലോ. അതിനെതിരെ VC ക്ക് മേളിലാരുണ്ട്, VC ക്ക് മേളിൽ ചാൻസലറുണ്ട്. ഞാൻ അദ്ദേഹത്തിനെ കാണും. കുടുംബത്തിന്റെ ആവശ്യത്തിനൊപ്പം പ്രതിപക്ഷ സംഘടനകളുടെ സമരവും കൊടുമ്പിരി കൊണ്ടപ്പോഴാണ് മുഖ്യമന്ത്രി CBI അന്വേഷണം പ്രഖ്യാപിച്ചത്. ഇത് പ്രതിഷേധങ്ങളുടെ വായടപ്പിക്കാനുള്ള ശ്രമമായിരുന്നു എന്ന് സംശയിക്കുന്നതായി കുടുംബം. നമ്മളെ കുടുംബത്തിന്റെ വാ മൂടിക്കെട്ടണം. കുടുംബത്തിന്റെ വാ മൂടിക്കെട്ടി കഴിഞ്ഞാൽ ബാക്കിയെല്ലാവരും അടങ്ങിക്കോളും. അത് തന്നെയാണ് സർക്കാർ ചെയ്തത്. പെട്ടെന്ന് ഒരു CBI അന്വേഷണം വേണോ? വേണം. ശരി, ഉടനെ അന്വേഷിച്ചു. അന്ന് രാത്രി തന്നെ എല്ലാ ബഹളവും തീർന്നു. CBI അന്വേഷണം വരും എന്ന് പറഞ്ഞ ഉടനെ പോലീസ് അന്വേഷണം മതിയാക്കി. ഇപ്പൊ CBI അന്വേഷണവും ഇല്ല, പോലീസ് അന്വേഷണവും ഇല്ല. കേസിൽ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്തെന്നും സർക്കാർ വിജ്ഞാപനം വന്ന ഉടനെ തന്നെ കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് അയച്ചു കൊടുത്തുവെന്നുമാണ് സംസ്ഥാന ആഭ്യന്തര വകുപ്പ് പറയുന്നത്.
കേസ് ഏറ്റെടുക്കണമോ എന്ന കാര്യം CBI ആണ് തീരുമാനിക്കേണ്ടത്. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം. സിദ്ധാർത്ഥന്റെ മരണത്തിൽ നീതി കിട്ടുന്നില്ല എന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശൻ. VC യുടെ നടപടിക്ക് പിന്നിൽ എന്താണെന്ന് മുഖ്യമന്ത്രി പറയണം. സിദ്ധാർത്ഥന്റെ മരണശേഷം എത്ര സംഭവങ്ങൾ ഉണ്ടായി എന്നത് കാണണമെന്നും ക്രിമിനലുകളെ അഴിച്ചുവിട്ടിരിക്കുകയാണെന്നും VD സതീശൻ ആരോപിച്ചു. കോളേജ് അധികൃതർ അന്വേഷണം നടത്തി സ്വീകരിച്ച നടപടിയാണ്. ഒരു അന്വേഷണവും നടത്താതെ, ഒരു നിയമസഹായവും തേടാതെ ഈ വൈസ് ചാൻസലർ പിൻവലിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് പെട്ടിരിക്കുന്ന ഉന്നതരായ ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വമായിട്ടാണ് ഈ നടപടി ചെയ്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്നതുകൊണ്ടാണ് ഭയന്നിട്ടാണ്, സർക്കാർ ഈ സമരങ്ങളെ ഭയന്നിട്ട് കൂടിയാണ് ഈ CBI അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അപ്പം എന്നിട്ട് CBI അന്വേഷണം വൈകിപ്പിക്കാനും ആ സമയത്ത് തെളിവുകൾ നശിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടക്കുന്നു. വീണ്ടും ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ വീണ്ടും സമരത്തിലേക്ക് ഞങ്ങൾക്ക് കടക്കേണ്ടി വരും. രാഷ്ട്രപതിക്കെതിരെ സുപ്രീംകോടതിയെ സമീപിച്ച സർക്കാർ നടപടിയിൽ പ്രതികരണവുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും കോടതിയെ സമീപിക്കാൻ അധികാരമുണ്ട്, തീരുമാനമെടുക്കേണ്ടത് സുപ്രീംകോടതിയാണെന്നും ഗവർണർ പറഞ്ഞു. That is the right of any individual, any institution, any government. If they feel aggrieved, real or imaginary, they have the right to approach the honorable courts. I do not see anything abnormal in that. If the right is there, now it will be for the honorable Supreme Court to see whether their averments are in accordance, can be entertained or not. It is not for me to sit in judgment. ഒരു മുസ്ലിം ഉണ്ടാക്കിയതുകൊണ്ട് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം വിളിക്കേണ്ട എന്ന് RSS വയ്ക്കുമോ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പൌരത്വ നിയമ ഭേദഗതിയിലൂടെ മുസ്ലിങ്ങളെ കേന്ദ്രം രണ്ടാം തരം പൌരന്മാരാക്കി. CAA കോൺഗ്രസ് ആത്മാർത്ഥമായി അണിനിരന്നിട്ടില്ല എന്നും രാഹുൽ ഗാന്ധി വിദേശത്തായിരുന്നുവെന്നും മുഖ്യമന്ത്രി മലപ്പുറത്ത് ആരോപിച്ചു. ചില പരിപാടികളിലൊക്കെ ചില സംഘപരിവാർ നേതാക്കൾ വന്ന് അവരുടെ മുന്നിലിരിക്കുന്ന ആളോട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണമെന്ന് പറയുന്നില്ല. ഈ ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യം ആരാണ് ഉണ്ടാക്കിയത്? ഏതെങ്കിലും സംഘപരിവാറുകാരനാണോ? അത് സംഘപരിവാറുകാർക്ക് അറിയുമെന്നറിയില്ല. അയാളുടെ പേര് അസീമുള്ള ഖാൻ എന്നാണ്. ഒരു മുസ്ലിമാണ് തയ്യാറാക്കിയത്. എന്തുകൊണ്ട് ഇനി നാളെ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കേണ്ടതെന്ന് അവർ വെക്കുമെന്നറിയില്ല. തിരുവനന്തപുരത്ത് LDFന് പിന്നാലെ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ നൈറ്റ് മാർച്ചുമായി UDFും. തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ ഇടത് വലത് സ്ഥാനാർത്ഥികളാണ് CAA നൈറ്റ് മാർച്ചുകളുമായി പ്രചാരണ രംഗത്തുള്ളത്. ഇടത് യുവജന സംഘടനകൾ വിഴിഞ്ഞത്തും കഴക്കൂട്ടത്തും നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. കഴക്കൂട്ടത്തെ മാർച്ചിൽ പന്നിയൻ രവീന്ദ്രൻ പങ്കെടുത്തു. ഇന്ന് വിഴിഞ്ഞത്ത് UDFന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന നൈറ്റ് മാർച്ചിൽ സ്ഥാനാർത്ഥി ശശി തരൂർ പങ്കെടുക്കും. തെരഞ്ഞെടുപ്പിൽ CPM BJP ഡീൽ എന്നാവർത്തിച്ചു കെ മുരളീധരൻ. മോദി എന്ന വാക്ക് മിണ്ടാൻ പോലും പിണറായിക്ക് ഭയമാണ്. കേരളത്തിലെ ജനം കോൺഗ്രസിനൊപ്പമാണെന്നും മുരളീധരൻ തൃശൂരിൽ പറഞ്ഞു. ഡീലിപ്പോഴും സജീവമാണ്, എല്ലായിടത്തും വോട്ട് മറക്കലുണ്ട്. ഇവിടത്തെ ഒരു സംശയം LDF തിരിച്ച് BJP മറക്കുക എന്നുള്ള സംശയമാണ് ഇവിടെയുള്ളത്. ഏത് ഡീല് നടന്നാലും കേരളത്തിലെ 20-20 UDF ജയിക്കും. കാരണം ജനങ്ങൾ UDFനെ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇനി അതിൽ യാതൊരു മാറ്റവുമില്ല. ഇടതുപക്ഷത്തിന് നിലപാടില്ല. കേരളത്തിൽ കോൺഗ്രസിനെ മുഖ്യ ശത്രുവായി കാണുന്നു. രാജസ്ഥാനിലും തമിഴ്നാട്ടിലും ത്രിപുരയിലും കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നു. കോൺഗ്രസിൻ്റെ സഖ്യകക്ഷിയായി നിൽക്കുന്നു. ഇവർ പറയുന്നത് കോൺഗ്രസിന് മൃദു ഹിന്ദുത്വം എന്നാണ് പറയുന്നത്. പിന്നെ എന്തിനാ രാജസ്ഥാനിൽ കോൺഗ്രസുമായിട്ട് കൂട്ടുകൂടുന്നതിനാ? ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ റിപ്പോർട്ടുകളിലേക്ക്. കുടിനീരില്ലാ കാലം. ചൂടിൽ വെന്തുരുകുന്ന പാലക്കാട് കുടിവെള്ള പ്രശ്നവും രൂക്ഷമാകുന്നു. ജലസ്രോതസ്സുകൾ വറ്റിവരേണ്ടത് സാരമായി ബാധിച്ചു. മലമ്പുഴ ഡാമിനടുത്ത് താമസിക്കുന്ന കുടുംബങ്ങൾക്ക് പോലും ഏറെ ദൂരെയുള്ള കുന്നിൻമുകളിലെ കുഴിയിൽ നിന്നും കുടിവെള്ളം കണ്ടെത്തേണ്ടി വരുന്ന സ്ഥിതിയാണ്. അരികിലാണ് അണക്കെട്ട്, അകലെയാണ് കുടിവെള്ളം. പ്രളയം വന്നതെല്ലാം പൊട്ടിപ്പോയ ശേഷം പിന്നെ വെള്ളം കുറവായി. അപ്പം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് ഇവിടെ എത്താൻ വേണ്ടിയിട്ടുള്ളത്. 6 വർഷമായി ശിവരാജനും ശാന്തയും വേനൽക്കാലമായാൽ ദാഹനീരിനായി കുന്നുകയറുന്നു. 2018 പ്രളയത്തിൽ വീടിനടുത്തുള്ള തോട്ടിൽ മണല് കയറി തിട്ടായി. പിന്നെ എത്ര കുത്തിയിട്ടും ഉറവ കണ്ടില്ല.
പിന്നീട് മലമ്പുഴയിലെ മിനി കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈനായിരുന്നു ആശ്രയം. പദ്ധതിയുടെ വാലറ്റ പ്രദേശമായതിനാൽ വേനൽക്കാലമായാൽ പൈപ്പിൽ വെള്ളമില്ല. അപ്പോൾ കുന്നുകയറുകയല്ലാതെ മറ്റ് നിവൃത്തിയില്ല. ദൂരം കൂടുതലുണ്ട്, 1 കിലോമീറ്റർ ഉണ്ട്. ഒരു 1.5-2 വർഷം കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് 5-8 മാസം. കുന്നിൻ മുകളിലെ കുഴിയിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരത്തിൽ ഈ പൈപ്പ് ഇട്ടിട്ടുണ്ട്. എന്നാൽ ആന ചവിട്ടിയും പന്നികുത്തിയും പൈപ്പ് പൊട്ടിയാൽ പിന്നെ അന്ന് വെള്ളമില്ല. അവിടെ നിന്ന് മുകളിൽ നിന്ന് കയറിയിട്ട് വന്നിട്ട് കോസ് ഊതി വിട്ടിട്ട് താഴത്തേക്ക് പോകും, എന്നാലേ വെള്ളം കിട്ടുള്ളൂ. ഈ വെള്ളം പറ്റുമ്പോൾ വേറെ കുഴിയെടുത്ത് എടുക്കേണ്ടി വരും. ബുദ്ധിമുട്ട് തന്നെ, എന്താ ചെയ്യുന്നത്? വേറെ വഴിയില്ല, ആനയൊക്കെ വരും. മലമ്പുഴ കവപ്പറച്ചാത്തിയിലെ നിരവധി കുടുംബങ്ങൾ ഇങ്ങനെയുള്ള കുഴികളിൽ നിന്നാണ് കുടിവെള്ളം കണ്ടെത്തുന്നത്. വേനൽക്കാലത്ത് ടാങ്കറുകളിൽ വെള്ളം എത്തിക്കാൻ നടപടി വേണമെന്നാണ് ഇവരുടെ ആവശ്യം. കുടിവെള്ള പ്രശ്നത്തിന് ഉടനടി ശാശ്വത പരിഹാരം കണ്ടെത്തുമെന്നാണ് മലമ്പുഴ പഞ്ചായത്തിന്റെ വിശദീകരണം. പാലക്കാട് നിന്നും രാജേഷ് തകരയ്ക്കൊപ്പം ശരത് എസ് എൻ, ഏഷ്യാനെറ്റ് ന്യൂസ്. മലപ്പുറം കാളികാവിൽ 2.5-വയസ്സുകാരിയുടെ മരണത്തിൽ ദുരൂഹത. ഉദരംപോയിൽ സ്വദേശി മുഹമ്മദ് ഫായിസിന്റെ മകൾ ഫാത്തിമ നസ്രീനെ കൊലപ്പെടുത്തിയതെന്നാണ് അമ്മയുടെയും ബന്ധുക്കളുടെയും ആരോപണം. ബോധരഹിതയായ കുഞ്ഞിനെ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയെന്ന് പറഞ്ഞാണ് അച്ഛൻ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് അച്ഛൻ മുഹമ്മദ് ഫായിസിനെ കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് അബോധാവസ്ഥയിലായ 2.5-വയസ്സുകാരി ഫാത്തിമ നസറിനെ പിതാവ് മുഹമ്മദ് ഫായിസ് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി ബോധം പോയെന്നാണ് ഡോക്ടർമാരോട് പറഞ്ഞത്. എന്നാൽ കുട്ടിയെ പരിശോധിച്ചപ്പോൾ മരണം സംഭവിച്ചെന്ന് വ്യക്തമായി. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പിന്നാലെ കുട്ടിയുടെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. കുട്ടിയെ വീട്ടിൽ വെച്ച് പിതാവ് ഫായിസ് മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് കുട്ടിയുടെ ഉമ്മ ഷഹാനത്തും ബന്ധുക്കളും ആരോപിച്ചു. ഇവിടെ മുന്നിൽ വെച്ചിട്ടാണ് കുട്ടിനെ കൊന്നത്. കുട്ടിനെ പല മരണമൊക്കെ കൊന്നിട്ടും കട്ടിലുമൊക്കെ എറിഞ്ഞിട്ടും അടിച്ചിട്ടും കുത്തിയിട്ട് കൊല്ലി പിടിച്ച് ഞെക്കിങ്ങാണൊക്കെ കൊന്നിക്കുന്നത്. മുമ്പ് ഫായിസിനെതിരായി ഭാര്യ ഷഹാനത്ത് നൽകിയ പരാതി ഒത്തുതീർപ്പ് ആക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു നിരന്തരം ഉപദ്രവിച്ചതെന്നും ബന്ധുക്കൾ പറഞ്ഞു. ഇവിടെ ഒരു കല്ലപ്പ് ഉണ്ടല്ലോ, ഒരു ചോര കല്ലച്ചതുപോലെ കാണില്ലേ, അതൊക്കെ ഇന്നലെ സംഭവിച്ചതാ. പിന്നെ ഇവിടെ ഉണ്ട് ഈ കൈത്തിന്റെ ഇവിടെ ഉണ്ട് പാട്, അതൊക്കെ ഇന്നലെ സംഭവിച്ചതാ. ഇവരാരോടും പറയാതെ ഇത് എങ്ങനെയെങ്കിലും തട്ടി തടഞ്ഞു വീണതോ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചതോ ഒക്കെ ആക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ആദ്യം തന്നെ ആരോടും മിണ്ടാതെ ഇത് കൊണ്ടുപോയത്. സംഭവത്തിൽ കുട്ടിയുടെ പിതാവ് മുഹമ്മദ് ഫായിസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അസ്വാഭാവിക മരണത്തിനാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നതെന്നും ആരോപണങ്ങൾ ഉയർന്നതിനാൽ ഫായിസിനെ മുൻകരുതൽ എന്ന നിലയിലാണ് കസ്റ്റഡിയിലെടുത്തതെന്നും പോലീസ് പറഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ മരണകാരണം വ്യക്തമാകുമെന്നും പോലീസ് വ്യക്തമാക്കി. ഏഷ്യാനെറ്റ് ന്യൂസ്, മലപ്പുറം. കൊല്ലം ചവറ കൊറ്റകുളങ്ങരയിൽ ക്ഷേത്രോത്സവത്തിനിടെ കെട്ടുകാഴ്ചയുടെ ചക്രത്തിനടിയിൽപ്പെട്ട 5-വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. ചവറ തെക്കുംഭാഗം സ്വദേശി രമേശിന്റെ മകൾ ക്ഷേത്രയാണ് മരിച്ചത്. ഇന്നലെ അർദ്ധരാത്രിയോടെയായിരുന്നു സംഭവം. ചമയവിളക്കിന്റെ അവസാന ദിനത്തിൽ ഭക്തരുടെ നേതൃത്വത്തിൽ കെട്ടുകാഴ്ച വലിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നു. പൊടുന്നനെ 4 ചക്രമുള്ള കെട്ടുകാഴ്ചയുടെ നിയന്ത്രണം വിട്ടു. അച്ഛനൊപ്പം സമീപത്ത് നിൽക്കുകയായിരുന്ന കുഞ്ഞ് കെട്ടുകാഴ്ചയ്ക്കടിയിൽപ്പെട്ടു. ചക്രങ്ങൾ വയറിലൂടെ കയറിയിറങ്ങി. കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പിന്നെ കുറേ ആൾക്കാർ എന്റെ പുറകെ ഓടുന്നത് കണ്ടിട്ട് കുതിരെ നമ്മൾ വടക്കേ കണ്ടത്തിന്ന് തെക്കേ കണ്ടത്തിലോട്ട് പിടിക്കുന്ന ആ സമയത്ത് അന്നേരം പറഞ്ഞത് വെയില് കുതിരയുടെ വെയില് കുഞ്ഞിന്റെ കാലിൽ കയറിയെന്നാ പറഞ്ഞു. പക്ഷെ ഇന്ന് രാവിലെ ഞങ്ങൾ അറിയണം കാലിലല്ല, കുഞ്ഞിന്റെ വയറ്റിലൂടെ കയറി ഇറങ്ങിയതാ. ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വൻ തിരക്കുണ്ടായിരുന്നു. അതിനിടെയാണ് കെട്ടുകാഴ്ചയുടെ നിയന്ത്രണം വിട്ടത്. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊല്ലം. വയനാട് വൈപ്പിടിയിൽ പന്ത് തൊണ്ടയിൽ കുടുങ്ങി 2.5-വയസ്സുകാരൻ മരിച്ചു. അരമ്പറ്റക്കുന്ന് വൈപ്പടി ഇലങ്ങോളി മുഹമ്മദ് ജലീലിന്റെ മകൻ മുഹമ്മദ് അബൂബക്കറാണ് മരിച്ചത്. ഇന്നലെ രാത്രി 10 മണിയോടെയായിരുന്നു സംഭവം. ഉടൻ ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇടവേളയ്ക്ക് ശേഷം തലക്കെട്ടുകളുമായി എത്താം. വി മുരളീധരൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി വിഗ്രഹത്തിന്റെ ചിത്രം ഉപയോഗിച്ചുവെന്ന് LDFന്റെ പരാതി. ഗുരുതര ചട്ടലംഘനമെന്ന് കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. കൂടുതൽ വിവരങ്ങളുമായി CP അജിതയുണ്ട്. അജിത, എന്താണ് ഈ പരാതിയിൽ പറയുന്നത്? ശാലിനി, വോട്ട് അഭ്യർത്ഥനയ്ക്കൊപ്പം വിഗ്രഹത്തിന്റെ ചിത്രവും വെച്ചു എന്നുള്ളതാണ് വി മുരളീധരനെതിരെ LDF ഉന്നയിക്കുന്ന പരാതി. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വിഗ്രഹത്തിന്റെ ചിത്രം ഉപയോഗിച്ച് പോസ്റ്ററുകൾ അടിച്ചു, ഫ്ലെക്സുകൾ അടിച്ചു. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വർക്കലയിലാണ് ഈ വിവാദ ഫ്ലെക്സുകൾ വച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രിയുടെ
പ്രധാനമന്ത്രിയുടെ ഫോട്ടോയും അതോടൊപ്പം സ്ഥാനാർത്ഥിയുടെ ഫോട്ടോയും ഒപ്പം ഒരു വിഗ്രഹത്തിന്റെ ചിത്രവുമാണ് ഈ ഫ്ലെക്സിലുള്ളത്. ഈ ഫ്ലെക്സ് ഗുരുതരമായ ചട്ടലംഘനമാണ് എന്നാണ് ഇടതുമുന്നണി ആരോപിക്കുന്നത്. കാരണം മതചിഹ്നങ്ങൾ ഒരിക്കലും ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കാൻ പാടില്ല എന്ന ചട്ടം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നടപടി ഗുരുതരമായ ചട്ടലംഘനമാണ് എന്ന് കാണിച്ചാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ LDF മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരാതി നൽകിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി സമർപ്പിച്ചിട്ടുമുണ്ട്. ഈ ചട്ടലംഘനത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് പരാതി. RLV രാമകൃഷ്ണനെതിരായ പരാമർശത്തിന്റെ പേരിൽ അതിരൂക്ഷമായ സൈബർ ആക്രമണം നേരിടുകയാണെന്ന് കലാമണ്ഡലം സത്യഭാമ. വ്യക്തിപരമായി മാത്രമല്ല കുടുംബത്തെയും കടന്നാക്രമിക്കുകയാണ്. ആരെയും അധിക്ഷേപിക്കാൻ ഉദ്ദേശിച്ചായിരുന്നില്ല അഭിമുഖമെന്നും പറഞ്ഞ കാര്യങ്ങൾ വ്യാഖ്യാനിച്ചതിന്റെ പ്രശ്നമാണെന്നും FB പോസ്റ്റിൽ സത്യഭാമ പറയുന്നു. RLV രാമകൃഷ്ണനെതിരായ പരാമർശങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നായിരുന്നു നേരത്തെ സത്യഭാമയുടെ നിലപാട്. രാജ്യത്ത് വർണ്ണാഭമായ ഹോളി ആഘോഷം പരസ്പരം നിറങ്ങൾ വാരി വിതറിയും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും ഉത്തരേന്ത്യയിൽ ആഘോഷങ്ങൾ തുടരുകയാണ്. ഹോളിയിൽ പരസ്പരം നിറങ്ങൾ വാരി വിതറുന്നത് ശത്രുത അകറ്റി സ്നേഹം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. തെരുവുകളിൽ വർണ്ണങ്ങൾ വാരി വിതറി പ്രായം മറന്ന് ആഘോഷം പൊടി പൊടിക്കുകയാണ്. ക്ഷേത്രങ്ങളിലെ പ്രത്യേക പൂജയോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. മധുരം പങ്കുവച്ചും ഭാങ്ക് കുടിച്ചും തെരുവുകളിൽ ആഘോഷത്തിമിർപ്പ്. रंगों का त्यौहार है, मनाते रहो, आगे बढ़ते रहो. We just love the colors and the spirit of people. दिल्ली के പുറമേ മുംബൈ, ജയ്പൂർ, മധുര അടക്കം വിവിധ ഉത്തരേന്ത്യൻ നഗരങ്ങളിലും ആഘോഷം തുടരുകയാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി തുടങ്ങി നിരവധി പ്രമുഖർ ഹോളി ആശംസകൾ നേർന്നു. പരസ്പരം നിറങ്ങൾ വാരി വിതറിയും പലഹാരങ്ങൾ പങ്കുവച്ചും രാജ്യമെങ്ങും ഹോളിയുടെ ആഘോഷത്തിമിർപ്പിലാണ്. ക്യാമറാമാൻ വിഷ്ണു കലാപീഠത്തോടൊപ്പം അഭിലാഷ് ജോൺ ജെയിംസ്, ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി. സ്ഥാനാർത്ഥികളുടെ പ്രതീക്ഷകളിലേക്ക്. തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങാൻ വൈകിയതിൽ ആശങ്കയില്ല എന്ന് പാലക്കാട്ടെ UDF സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ പറയുന്നു. പാർലമെന്റിൽ പോയി ഒന്നും ചെയ്യാത്ത MP ആയിരുന്നു പാലക്കാടിന് ഉണ്ടായിരുന്നതെന്ന് LDF സ്ഥാനാർത്ഥി എ വിജയരാഘവൻ കുറ്റപ്പെടുത്തി. അട്ടിമറി ജയം കാത്തിരുന്നോളൂ എന്ന് NDA സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറും പറഞ്ഞു. എങ്ങനെയാണ് ശ്രീകണ്ഠേട്ടാ, ഈ NDA LDF ഒക്കെ ഒരുപാട് ദിവസങ്ങൾക്ക് മുമ്പേ പ്രചാരണം തുടങ്ങിയിട്ടുണ്ട്, കുറച്ച് വൈകിപ്പോയി തോന്നുന്നുണ്ടോ? ഇല്ല, ഞാന് 5 വർഷമായിട്ട് നിരന്തരമായി മണ്ഡലത്തിലുണ്ട്. അപ്പോൾ എനിക്ക് ഒരു പ്രത്യേക പ്രചരണം ആവശ്യമില്ല, പരിചിതമാണ് നാടും നാട്ടിലെ സാധാരണക്കാരായ ആളുകളും. അതുകൊണ്ട് MP ആരാന്നും വീണ്ടും MP ഇലക്ഷൻ മത്സരിക്കുന്നുള്ള നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. നമസ്കാരം, എന്തൊക്കെയാ രാവിലെ ചർച്ചകൾ? ഫോണിലാ കൽപ്പാത്തി അഗ്രഹാരത്തിലാണ് രാവിലെ LDF സ്ഥാനാർത്ഥി എ വിജയരാഘവൻ എത്തിയിരിക്കുന്നത്. കൽപ്പാത്തിയുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് എപ്പോഴും ഇടതിനൊപ്പം നിൽക്കുന്ന ഒരു പ്രദേശമല്ല, എങ്കിൽ പോലും വലിയ സ്വീകരണമാണ് ആളുകൾ സ്ഥാനാർത്ഥിക്ക് നൽകുന്നത്. വിജയരാഘവൻ, വളരെ സന്തോഷം. നമ്മളെന്തും സഹായിച്ചേക്കണം തിരഞ്ഞെടുപ്പിൽ കേട്ടോ. അപ്പൊ ഒന്ന് കൈ തന്നോളൂ. ശരി കേട്ടോ, അസ്വാദ്യം ഉഴുന്നൂടെ. MP എല്ലാ ഉത്സവപ്പറമ്പിലും പോയി, നിന്നാലേ ജനകീയനാവുള്ളൂ. അങ്ങനെയല്ല, MP പാർലമെന്റിന്റെ അകത്ത് ജനങ്ങളുടെ കാര്യം വൃത്തിയായി പറഞ്ഞ് അതിന് പരിഹാരം കാണുമ്പോഴാണ് അയാൾ ഏറ്റവും നല്ല MP ആണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരും മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം തുടങ്ങി തന്റെ പ്രചാരണം ശക്തമാക്കിയ ആളാണ്.
പാലക്കാട് എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ ഓരോ മണ്ഡലങ്ങളും അട്ടപ്പാടി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പോകുന്ന സമയത്തും അവിടുത്തെ വനവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പോലും അവർക്ക് ലഭിച്ച ആനുകൂല്യങ്ങളെ സംബന്ധിച്ചും മോദിജി ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അവർക്ക് ബോധ്യമുണ്ട്. ഒരുപാട് വോട്ടിന്റെ വർധന വേണ്ടി വരും. ഇപ്പൊ കിട്ടുന്ന 100,000+ വോട്ട് വേണ്ടി വരും. 1329 ബൂത്ത് ഉണ്ട്. ഒരു ബൂത്തിൽ 100 വോട്ട് വർദ്ധിച്ചാൽ പാലക്കാട് അട്ടിമറിക്കപ്പെടും. പാലക്കാട് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ചിത്രവുമായി സ്ഥാനാർത്ഥിക്കൊപ്പം പരിപാടി ഇന്ന് വൈകിട്ട് 3:30 ഏഷ്യാനെറ്റ് ന്യൂസ്. പത്തനംതിട്ടയിൽ സി പി ഐ നേതാവ് കോൺഗ്രസിൽ ചേർന്നു. ജില്ലാ കൌൺസിൽ അംഗവും പത്തനംതിട്ട മണ്ഡലം സെക്രട്ടറിയുമായ അബ്ദുൾ ഷുക്കൂർ ആണ് പാർട്ടി വിട്ടത്. എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള നേതാവായിരുന്നു അബ്ദുൾ ഷുക്കൂർ. സി പി ഐയുടെ ചില തീരുമാനങ്ങൾ അക്ഷരാർത്ഥത്തിൽ എന്നെ ഞെട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഞാൻ ഇങ്ങനൊരു സംവിധാനം ഉണ്ടായിട്ട്. കാരണം ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു നേരിൻ്റെ പാതയായി തുടരാൻ കഴിയില്ല എന്നൊരു വസ്തുതയാണ് ജില്ലാ പഞ്ചായത്ത് ഉണ്ടായിരിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ അതുകൊണ്ട് പാർട്ടി വളരാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാവുന്നു പാർട്ടി വളർത്താൻ അവർക്ക് താല്പര്യമില്ല. അതുകൊണ്ട് പിന്നെ പറ്റിയ പാർട്ടി ഏറ്റവും നല്ല പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. കോതമംഗലത്ത് തെരുവുനായകടിച്ച് 8 പേർക്ക് പരിക്ക്. രാവിലെ മുതൽ കോതമംഗലം ടൗണിന്റെ പല ഭാഗത്തും കറങ്ങിയ ഒരേ നായയാണ് എല്ലാവരെയും കടിച്ചത്. ടൗണിലെ വിവിധ പ്രദേശങ്ങളിലായി അമ്പലത്തിൽ നിന്ന് മടങ്ങിയവരെയും കടയിൽ സാധനങ്ങൾ വാങ്ങിച്ച് മടങ്ങിയവരെയും ഒക്കെ നായ കടിച്ചു. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങും വഴിയാണ് 4 പേരെ നായ കടിച്ചത്. ഇവരെ കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇവിടെ വാക്സിൻ ഇല്ലാത്തതിനാൽ മൂവാറ്റുപുഴ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ഇവരെ കടിച്ച നായയെ അവശ നിലയിൽ സമീപത്ത് കണ്ടെത്തിയിട്ടുണ്ട്. ഒരിടവേള കൂടി എടുക്കുന്നു, വേഗം തിരിച്ചെത്താം. കോട്ടയം പ്ലാച്ചേരിയിലെ വനംവകുപ്പ് ഓഫീസ് വളപ്പിൽ കഞ്ചാവ് ചെടി നട്ടു വളർത്തിയെന്ന റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ റിപ്പോർട്ടിൽ ദുരൂഹത സംശയിച്ച് വനംവകുപ്പ്. തനിക്കെതിരെ പരാതി നൽകിയ വനിതാ ജീവനക്കാരോട് പ്രതികാരം തീർക്കാൻ സ്ഥലം മാറ്റപ്പെട്ട റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ കെട്ടിച്ചമച്ച കഥയാണോ എന്നാണ് സംശയം. എന്നാൽ തന്റെ കണ്ടെത്തൽ ഉറച്ചു നിൽക്കുകയാണ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ബി ആർ ജയൻ. പ്ലാച്ചേരിയിലെ വനംവകുപ്പ് ഓഫീസിൽ കഞ്ചാവ് കൃഷി നടക്കുന്നുണ്ടെന്ന റിപ്പോർട്ട് എരുമേലി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറായിരുന്ന ബി ആർ ജയൻ കോട്ടയം ഡി എഫ് ഒയ്ക്ക് നൽകിയത് ഈ മാസം 21 വൈകിട്ട്. എന്നാൽ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന തീയതിയാകട്ടെ 16 March. ജയനെ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങിയത് 19 March. തൊഴിൽ സമ്മർദ്ദം ഉൾപ്പെടെയുള്ള പരാതികൾ വനിതാ ജീവനക്കാർ ഉന്നയിച്ച പശ്ചാത്തലത്തിലാണ് ബി ആർ ജയനെ എരുമേലിയിലെ ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് നിലമ്പൂരിലേക്ക് സ്ഥലം മാറ്റിയത്. ഈ സ്ഥലം മാറ്റ ഉത്തരവ് പുറത്തു വന്നതിന് ശേഷമാണ് കഞ്ചാവ് കൃഷിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ജയൻ നൽകിയത് എന്നുള്ളത് സംശയാസ്പദമാണെന്ന് വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നു. മാത്രമല്ല ജയനെതിരെ പരാതി നൽകിയ വനിതാ ജീവനക്കാരുടെ ഒക്കെ പേരുകൾ ജയൻ കഞ്ചാവ് കൃഷിയുമായി ബന്ധപ്പെട്ട് നൽകിയ റിപ്പോർട്ടിലുമുണ്ട് എന്നുള്ളതും യാദൃച്ഛികമല്ലെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതിലാണ് ഒരു പ്രതികാരത്തിന്റെ സാധ്യത ബലപ്പെടുന്നത്. ജയന്റെ റിപ്പോർട്ട് കിട്ടിയതിന് പിന്നാലെ വനംവകുപ്പും പോലീസും എക്സൈസും പ്ലാച്ചേരിയിലെ വനംവകുപ്പ് ഓഫീസ് വളപ്പ് പരിശോധിച്ചിരുന്നു. എന്നാൽ കഞ്ചാവ് ചെടി കണ്ടെത്താനായില്ല. 3 വകുപ്പുകളുടെ അന്വേഷണത്തിലും കണ്ടെത്താൻ കഴിയാതിരുന്ന കഞ്ചാവ് ചെടി യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിനിടെ ഓഫീസ് വളപ്പിൽ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നിലും ആസൂത്രിതമായ ഗൂഢാലോചന വനംവകുപ്പ് സംശയിക്കുന്നു. ഓഫീസ് വളപ്പിൽ കഞ്ചാവ് കൃഷി നടന്നിരുന്നു എന്നതിന് തെളിവായി ഏതാനും ചില ഫോട്ടോകൾ ജയൻ കോട്ടയം ഡി എഫ് ഒയ്ക്ക് കൈമാറിയിരുന്നു. എന്നാൽ ഈ ഫോട്ടോകൾ ആരെടുത്തതാണ് എന്ന കാര്യം ജയൻ ഇനിയും വനംവകുപ്പിനോട് പറഞ്ഞിട്ടില്ല. വിവരം തന്നയാളുടെ സ്വകാര്യത സൂക്ഷിക്കേണ്ടതിനാലാണ് പേര് വെളിപ്പെടുത്താത്തതെന്ന വിശദീകരണമാണ് ജയൻ നൽകുന്നത്. കഞ്ചാവ് കൃഷിയെക്കുറിച്ച് കുറ്റസമ്മതം നടത്തിയെന്ന തരത്തിൽ വനംവകുപ്പ് ജീവനക്കാരിൽ ഒരാളുടെ മൊഴിയും റിപ്പോർട്ടിനൊപ്പം ജയൻ കൈമാറിയിരുന്നു. എന്നാൽ തന്നെ ഭീഷണിപ്പെടുത്തിയാണ് ഇത് പറയിച്ചതെന്നും വെള്ളക്കടലാസുകളിൽ തന്റെ ഒപ്പിട്ട് വാങ്ങിയെന്നും ഇതേ ഉദ്യോഗസ്ഥൻ ഉന്നത ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകിയത് സംഭവത്തിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. എന്നാൽ വനംവകുപ്പ് ഓഫീസിൽ കഞ്ചാവ് കൃഷി നടന്നിരുന്നു എന്നുള്ള തന്റെ കണ്ടെത്തൽ സത്യസന്ധമാണെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ബി ആർ ജയൻ. യഥാർത്ഥ കുറ്റവാളികളെ രക്ഷിക്കാനാണ് തനിക്കെതിരായ പ്രചാരണങ്ങൾ നടക്കുന്നതെന്നും ജയൻ വാദിക്കുന്നു. വകുപ്പിനാകെ നാണക്കേടായ സംഭവത്തിൽ വേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കി നടപടിയിലേക്ക് നീങ്ങാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. കോട്ടയത്ത് നിന്ന് എസ് ശ്യാംകുമാർ, ഏഷ്യാനെറ്റ് ന്യൂസ്. തലസ്ഥാനവാസികളുടെ ദുരിതത്തിന് എന്ന് അവസാനമാകും? ഏഷ്യാനെറ്റ് ന്യൂസ് പരമ്പരയിലേക്കാണ് ഇനി നഗരമല്ല നരകം. സെക്രട്ടേറിയറ്റിന്
മുന്നിലൂടെ പോകുന്ന എം ജി റോഡിൽ നിന്ന് ജനറൽ ആശുപത്രിയിലേക്ക് നീളുന്ന ഏറെ തിരക്കുള്ള റോഡിൽ ആളനക്കമില്ലാതായിട്ട് മാസങ്ങളായി. റോഡിന് ഇരുവശവുമുള്ള വീടുകൾ, കടകളടക്കം 100 വ്യാപാര സ്ഥാപനങ്ങൾ, ജനറൽ ആശുപത്രിയിലേക്ക് പോകുന്ന പ്രായമായവർ, ആരുടെയും ദുരിതം കണക്കിലെടുക്കാൻ ഇതുവരെ അധികൃതർ തയ്യാറായിട്ടില്ല. നഗരത്തിലെ റോഡുകൾ മാറ്റാക്കാനുള്ള പദ്ധതിയിൽ ആദ്യം വെട്ടിപ്പൊളിച്ച റോഡാണ് സ്റ്റാച്യു മുതൽ ജനറൽ ആശുപത്രി വരെയുള്ള ഈ റോഡ്. 444 മീറ്റർ മാത്രം ദൂരമുള്ള റോഡ്. പക്ഷേ വെട്ടിപ്പൊളിക്കാനെടുത്ത വേഗതയൊന്നും പണി തീർക്കുന്നതിൽ ഉണ്ടായിട്ടേയില്ല. ഭരണസ്ഥിരാ കേന്ദ്രത്തിന്റെ മുന്നിൽ നിന്ന് തുടങ്ങുന്ന ഒരു ചെറിയ റോഡ്, ചെറുതെങ്കിലും അത്ര ചെറുതല്ലാത്ത തിരക്കായിരുന്നു എപ്പോഴും. സെക്രട്ടേറിയറ്റ്, ജനറൽ ആശുപത്രി, ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഓഫീസ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അങ്ങനെ പലതും. അണമുറിയാതെ വാഹനങ്ങളും വഴിയാത്രക്കാരും പോയിരുന്ന വഴിയിൽ ഇന്നിറങ്ങിയാൽ അതൊരൊന്നൊന്നര യാത്രയാകും. മഴ കൂടെ ചെയ്താൽ എത്ര പേര് ഇതിലൂടെ വന്ന് വീണ് എഴുച്ചു പോകണം. എല്ലാവരും വീട്ടു ജോലിക്കും സാധാരണക്കാരാണ് ഇതുവഴി നടന്നു പോകുന്നത്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ ഞങ്ങൾ ഏതാണ്ട് 1 മണിക്കൂറോളം കാത്തു നിന്നു ഇവരുടെ ജോലിക്കാർ വരുന്നത് വരെ. വന്ന് അവർ ഈ റാക്ക് എടുത്ത് ഇട്ട് തരുന്നത് വരെ നമ്മൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു പുറത്തിറങ്ങാൻ പറ്റാതെ. ഇതിവിടെ നടന്നെങ്കിൽ പോകാൻ പറ്റുന്നില്ല, ക്രോസിംഗ് ഇതുണ്ടല്ലോ. ഇവിടെയൊക്കെ എല്ലാ സംവിധാനങ്ങൾ ഉണ്ടാക്കാന്നല്ലേ ഉള്ളൂ. പകലെ ഇതുവഴി പോകാൻ പറ്റില്ല, കംപ്ലീറ്റ് ചുറ്റി വരേണ്ടി വരും. വീട്ടിൽ വണ്ടി എടുത്തുകൊണ്ട് വെളിയിറങ്ങാൻ പറ്റില്ല. ഇതോ അവിടെ ഇരുന്ന് ഓർഡർ, ഞാൻ അവിടെ വണ്ടി വെച്ചിട്ട് പിന്നെ നടന്ന് കയറി പോകണം. അത് റോഡ് ശരിയായിരുന്നെങ്കിൽ വണ്ടി തന്നെ കയറി പോകുമായിരുന്നു. ഈ കടകൾക്ക് ഇങ്ങനെ ഷട്ടർ വീണ് കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെയാണ്. തുറന്നാൽ തന്നെ ഈ പൊടിയും കുഴിയും താണ്ടി ആര് വരാനാണ്? ഏറ്റവും അധികം ബാധിച്ചത് ഇവിടുത്തെ വ്യാപാരികളെ കൂടിയാണ്. 120 കടകളാണ് ഈ റോഡിന്റെ ഇരുവശത്തുമായി പ്രവർത്തിക്കുന്നത്. 3 മാസം കൊണ്ട് നമ്മുടെ കസ്റ്റമർ ഒന്നും വരുന്നില്ല. വലിയ ബുദ്ധിമുട്ട്, ആൾക്കാർക്ക് പോകാനും വരുന്നേ കണ്ടില്ല. ഈ ഓടരാ തന്നെ പൊക്കം തന്നെ കണ്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് കട തുറക്കണമെങ്കിൽ ഇനിയിപ്പം മഴ ഇത് പണി തീരുമ്പോഴത്തേക്ക് തന്നെ ഇത് ഇനി 1 അടി കൂടെ പൊങ്ങും. പൊങ്ങിക്കഴിയുമ്പോൾ കടയുടെ ഏതാണ്ട് പകുതിയോളം ഭാഗം അടിയിലാവുകയാണ്. മനുഷ്യാവകാശ കമ്മീഷൻ വരെ ഇടപെട്ടിട്ടും റോഡ് എന്ന് തുറന്നു കൊടുക്കുമെന്ന് പറയാൻ പോലും അധികൃതർക്ക് കഴിയുന്നില്ല. റോഡ് ഫണ്ട് ബോർഡിനാണ് നിർമ്മാണത്തിന്റെ ചുമതല. 2023 പണികൾ തുടങ്ങിയതാണ്. 4,47,85,000 രൂപയാണ് റോഡ് സ്മാർട്ടാക്കാനുള്ള ചെലവ്. മാർച്ച് 31 നിർമ്മാണം പൂർത്തീകരിക്കേണ്ട അവസാന തീയതി. മന്ത്രി പറഞ്ഞ കാലാവധി കഴിയാൻ ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളൂ. അപ്പോഴും ഈ ഓട നിർമ്മാണം പോലും പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല. ഇനി പൈപ്പിടണം, ഡെക്റ്റ് നിർമ്മിക്കണം, അതിനെല്ലാം അപ്പുറത്തേക്ക് മണ്ണിട്ട് നികത്തി റോഡ് ടാറ് ചെയ്യണം. ഈ പണികളൊക്കെ ഇനി എന്നു കഴിയാൻ. അഭിലാഷ് രാമേന്ദ്രനൊപ്പം ബിദിൻ എംദാസ്, ഏഷ്യാനെറ്റ് ന്യൂസ് 11 അവസാനിക്കുന്നു. ഇടവേളയ്ക്ക് ശേഷം 2 മണി വാർത്തയുമായി നിമ്മി. നമസ്കാരം.